കർണാടകയിൽ മഴ തുടരുന്നു. നിരവധി ജില്ലകളെ വെള്ളപ്പൊക്കം ബാധിച്ചതിനെ തുടർന്ന് കർണാടകയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിൽ കർണാടകയിലെ പല ജില്ലകളിലും കനത്ത മഴ പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. ഉടുപ്പി, ഉത്തര കന്നഡ, ദക്ഷിണ കന്നഡ, തെക്കേ ഇന്റീരിയർ കർണാടക, ചിക്മംഗ്ലൂർ, ഹസൻ, കൊടക്, ശിവമോഗ എന്നിവിടങ്ങളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴ വടക്കൻ കർണാടക ജില്ലകളെയും സാരമായി ബാധിച്ചതായാണ് റിപ്പോർട്ടുകൾ. മഴയെ തുടർന്ന് അൽമട്ടി ഡാം ഉൾപ്പെടെ ഈ പ്രദേശങ്ങളിലെ ഡാമുകളിൽ നിന്നും വെള്ളം പുറന്തള്ളുന്നതിനാൽ തീരദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രളയബാധിത പ്രദേശങ്ങളിൽ രോഗം പടരാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കണമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ കെ സുധാകർ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. അണുനാശിനി തളിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുവാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാനത്തൊട്ടാകെയുള്ള കനത്ത മഴയെ തുടർന്ന് ജില്ലാ ഭരണകൂടങ്ങൾ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കാൻ എല്ലാ ജില്ലാ ചുമതലയുള്ള മന്ത്രിമാരെയും MLA-മാരെയും അതാത് ജില്ലകളിലും മണ്ഡലങ്ങളിലും ഹാജരാകാൻ ചീഫ് മിനിസ്റ്റർ നിർദ്ദേശം നൽകി. കുടുങ്ങിക്കിടക്കുന്നവരുടെ രക്ഷയ്ക്കും ആശ്വാസത്തിനുമായി ഉത്തര കന്നഡയിലെ മഴബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ദുരന്ത പ്രതികരണ സംഘങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. ഇതുവരെ 155 പേരെ രക്ഷപ്പെടുത്തി എന്നാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറിയിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം സാരമായി തന്നെ ലോകത്തെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് ലോകമെങ്ങുമുള്ള ദുരിതങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കൂടുതൽ കാലാവസ്ഥാ അപ്ഡേറ്റുകൾക്കായി നീതി 24 സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക.